ചില നാളുകൾക്ക് ശേഷം മഴക്കാലവും വന്നു. ഇപ്പോ കാലുകാക്കയ്ക്ക് കഴിക്കാൻ ഭക്ഷണവുമില്ല, താമസിക്കാൻ കൂടുമില്ല. എന്തെന്നാൽ അത് അതിനു വേണ്ടി കൂട് പണിതില്ലല്ലോ. അതുകൊണ്ട് അത് അന്ന് ദിവസം മുഴുവൻ മഴ നനഞ്ഞ് വിശപ്പിൽ വിഷമിച്ചു കൊണ്ടിരുന്നു. അതുകൊണ്ട് അതിന് സുഖമില്ലാതായി. പക്ഷെ ആരും ആ കാട്ടിൽ അതിന് ഒരു സഹായവും ചെയ്തില്ല. ഇതുപോലെ പിടഞ്ഞ് പിടഞ്ഞ് അത് അവിടെ മരിച്ചുപോയി. ഇത് നോക്കു മോനി പിങ്കു, ഇപ്പൊ നിനക്ക് മനസ്സിലായോ മറ്റുള്ളവരെ നശിപ്പിച്ചാൽ എന്ത് സംഭവിക്കുമെന്ന്? മോഷ്ടിക്കുന്നത് വളരെ ദുശ്ശീലമാണ്. ആരോടും അനുമതി ചോദിക്കാതെ അവരുടെ സാധനം എടുക്കുന്നത് തെറ്റാണ്.